deflection of beams. So in order to find the curvature of beam, we need to solve the second order differential equation of a beam. So beam in the second order differential equation ആണ് ഇ ഐ ഇൻറ്റു ഡി സ്ക്വയർ വൈ ബൈ ഡി എക്സ് സ്ക്വയർ ഈക്വൽ ടു എം ഓഫ് എക്സ്. എം ഓഫ് എക്സ് എന്ന് പറയുന്നത് ബെൻഡിങ് മൊമെൻ്റ് ആണ് അറ്റ് ലൊക്കേഷൻ എക്സ്. വൈ എന്ന് പറയുന്നത് ഡിസ്പ്ലേസ്മെൻ്റ് ആണ്. ആ എക്സ് എന്ന് പറയുന്ന പോയിന്റിൽ വരുന്ന ഡിസ്പ്ലേസ്മെൻ്റ് ആണ് വൈ എന്ന് പറയുന്നത്. സോ എക്സ് ആക്സിസ് എന്ന് പറയുന്നത് ലോഞ്ചിറ്റ്യൂഡിനൽ ഡയറക്ഷനിലാണ്. സോ ഒരു ഫിഗർ നോക്കുകയാണെങ്കിൽ ഫോഴ്സ് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ്. ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നു, ബീം ബെൻഡ് ചെയ്യുന്നു. അതാണ് ആ ഫിഗറിലുള്ളത്. മീൻസ് ബെൻഡ് ചെയ്യുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് വൈ ആണ്. സോ ആ ഒരു വൈയും എക്സും തമ്മിലുള്ള റിലേഷൻഷിപ്പ് നമുക്ക് ഈ ഒരു ഇക്വേഷൻ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ബട്ട് അത് സോൾവ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് സെർട്ടൺ പാരാമീറ്റേഴ്സ് അറിഞ്ഞിരിക്കണം. ഫസ്റ്റ് മൊമെൻ്റ് ഓഫ് ഇനേർഷ്യ എത്രയാണെന്ന് അറിഞ്ഞിരിക്കണം. ദെൻ മൊമെൻ്റ് ഓഫ് ഇനേർഷ്യ അറിയണമെങ്കിൽ ഫോഴ്സ് വേണം, ടോർക്ക് അറിയണം. സെയിം വേ ഏത് ബൗണ്ടറി കണ്ടീഷനാണ് നമ്മൾ യൂസ് ചെയ്തതെന്ന് അറിയണം. അതിൽ രണ്ട് ബൗണ്ടറി കണ്ടീഷൻസ് വേണം ഒരു ഒരു ഡിഫറൻഷ്യൽ ഇക്വേഷൻ നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി. സോ കോമൺ ആയിട്ട് നമ്മളെ മെംസിൽ കാണുന്ന ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് കാൻഡിലീവറാണ്. സോ കാൻഡിലീവറിൻ്റെ ക്രോസ് സെക്ഷൻ എടുക്കുകയാണെങ്കിൽ റെക്റ്റാങ്കിളാണ്. സോ റെക്റ്റാങ്കുലർ ക്രോസ് സെക്ഷൻ്റെ മൊമെൻ്റ് ഓഫ് ഇനേർഷ്യ എന്ന് പറയുന്നത് ഐ ഈസ് ഈക്വൽ ടു ഡബ്ല്യു ടി ക്യൂബ് ബൈ ട്വൽവ്. ഡബ്ല്യു എന്ന് പറയുന്നത് വിഡ്ത്താണ്, ടി എന്ന് പറയുന്നത് തിക്നെസ് ആണ്. ഇനി നമ്മൾ കൺസിഡർ ചെയ്യുന്ന ബീമിൻ്റെ ക്രോസ് സെക്ഷൻ സർക്കുലർ ആണെങ്കിൽ ദൻ മൊമെൻ്റ് ഓഫ് ഇനേർഷ്യ ഐ ഈസ് ഈക്വൽ ടു പൈ ആർ റേസ് ടു ഫോർ ബൈ ഫോർ. നെക്സ്റ്റ് ഇസ് സ്പ്രിംഗ് കോൺസ്റ്റൻ്റ് ഓഫ് കാൻഡിലീവർ. നമ്മളൊരു മൈക്രോ സ്കെയിൽ എടുക്കുകയാണെങ്കിൽ സ്പ്രിങ്സ് ഡിസൈൻ ചെയ്യാനും ഫാബ്രിക്കേറ്റ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. നമ്മളത് മൈക്രോ ആക്സിലറോമീറ്റർ എടുത്തപ്പോൾ പറഞ്ഞതാണ്. നോർമലി ഒരു ആക്സിലറോമീറ്ററിൽ സ്പ്രിങ്സ് ആണ് യൂസ് ചെയ്യുക. ബട്ട് മൈക്രോ ആക്സിലറോമീറ്ററിൽ ആ സ്പ്രിങ്ങിനെ നമ്മൾ ബീം വെച്ചിട്ട് റീപ്ലേസ് ചെയ്യുമെന്ന് പറഞ്ഞു. സോ ഒരു മെംസ് ഡിവൈസ് എടുക്കുകയാണെങ്കിൽ അതിൽ സ്പ്രിങ്ങിന് പകരം നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് ബീംസാണ്. സോ ഈ ഒരു ബീം വെച്ചിട്ടാണ് നമ്മൾ സെൻസ് ചെയ്യുന്നതും ആസ് വെൽ ആസ് ആക്ച്വേറ്റ് ചെയ്യുന്നതും. സോ വയൽ ഈ ഒരു ബീം ഡിസൈൻ ചെയ്യുമ്പോൾ അവിടെ വരുന്ന ഒരു മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് സ്റ്റിഫ്നെസ് ആണ്. സോ സ്റ്റിഫ്നെസ് നമ്മൾ ക്യാരക്ടറൈസ് ചെയ്യുന്നത് സ്പ്രിംഗ് കോൺസ്റ്റൻ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫോഴ്സ് കോൺസ്റ്റൻ്റ് വെച്ചിട്ടാണ്. ഒരു സ്പ്രിങ്ങിൽ നമ്മളൊരു ഫോഴ്സ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എന്ത് പറ്റും, ആ സ്പ്രിങ് ഒരു പെർട്ടിക്കുലർ ഡിസ്റ്റൻസ് മൂവ് ചെയ്യും. മീൻസ് ഒരു ഫോഴ്സ് എഫ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എക്സ് ഡിസ്റ്റൻസ് അത് മൂവ് ചെയ്യും. സോ ഒരു കാൻഡിലീവർ ബീം എടുക്കുകയാണെങ്കിൽ സ്പ്രിംഗ് കോൺസ്റ്റൻ്റ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ദ റേഷ്യോ ഓഫ് അപ്ലൈഡ് ഫോഴ്സ് ആൻഡ് ദി റിസൾട്ടൻ്റ് ഡിസ്പ്ലേസ്മെൻറ്റ്. അപ്ലൈ ചെയ്ത ഫോഴ്സും ഫോഴ്സ് അപ്ലൈ ചെയ്യുമ്പോൾ വരുന്ന ഡിസ്പ്ലേസ്മെൻറ്റും തമ്മിലുള്ള റേഷ്യോനെയാണ് നമ്മൾ സ്പ്രിംഗ് കോൺസ്റ്റൻ്റ് എന്ന് പറയുക. നമ്മളൊരു കാൻഡിലിവർ ബീമിൽ നമ്മൾ കാൻഡിലിവർ ബീം എന്ന് പറയുമ്പോൾ ഒരെൻഡ് ഫിക്സഡും മറ്റേ എൻഡ് ഫ്രീ ആണ്. സോ ആ ഒരു ഫ്രീ എൻഡിലാണ് നമ്മൾ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ എന്ത് പറ്റും, ആ ഒരു എൻഡിലായിരിക്കും മാക്സിമം ഡിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. ഇനി കാൻഡിലിവർ ബീം പോലെ തന്നെയാണ് ബ്രിഡ്ജ്. മീൻസ് ഫിക്സഡ് ഫിക്സഡ് ആയിട്ടുള്ള സ്ട്രക്ചറിനെയാണ് നമ്മൾ ബ്രിഡ്ജ് എന്ന് പറയുക. ദെൻ ഈ ഒരു ബ്രിഡ്ജിൽ നമ്മുടെ സെൻറ്ററിലാണ് ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ എന്ത് പറ്റും, സെൻറ്റർ പോർഷനിലായിരിക്കും ലാർജസ്റ്റ് ഡിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. സോ ഈ ഒരു സ്പ്രിംഗ് കോൺസ്റ്റൻ്റ് എന്ന് പറയുന്നത് ഇപ്പം പറഞ്ഞു ഒരു ഒരു സിംഗിൾ സ്പ്രിംഗ് ആണെങ്കിൽ സ്പ്രിംഗ് കോൺസ്റ്റൻ്റ് എന്ന് പറയുന്നത് ഫോഴ്സ് ഡിവൈഡഡ് ബൈ ഡിസ്പ്ലേസ്മെൻ്റ് ആണ്. ദെൻ രണ്ട് സ്പ്രിംഗ് പാരലലി കണക്ട് ചെയ്തേക്കാണെങ്കിൽ അതിൻ്റെ സ്പ്രിംഗ് കോൺസ്റ്റൻ്റ് എന്ന് പറയുന്നത് കെ വൺ പ്ലസ് കെ ടു ആണ്. ദെൻ രണ്ട് സ്പ്രിംഗ് സീരിയലി കണക്ട് ചെയ്തേക്കാണെങ്കിൽ വൺ ബൈ കെ ഇസ് ഈക്വൽ ടു വൺ ബൈ കെ വൺ പ്ലസ് വൺ ബൈ കെ ടു ആയിരിക്കും. നെക്സ്റ്റ്, ഫോഴ്സ് കോൺസ്റ്റൻ്റ് ഓഫ് എ ഫിക്സഡ് ഫ്രീ ബീം വിത്ത് എ റെക്ടാങ്കുലർ ക്രോസ് സെക്ഷൻ. ആ ഒരു സ്പ്രിംഗ് കോൺസ്റ്റൻ്റ് എത്ര വരുമെന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. ഫോർ ദാറ്റ് വി ഹാവ് ടു കൺസിഡർ എ ബീം, കാൻഡിലീവർ ബീം. ആ കാൻഡിലീവർ ബീമിൽ ഫ്രീ എൻഡിലാണ് നമ്മൾ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത്. അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് എൽ ആണ്, വിഡ്ത്ത് ഡബ്ല്യു, തിക്നെസ് എന്ന് പറയുന്നത് ടി ആണ്. ഈ ഒരു മെറ്റീരിയൽ ഈ ഒരു ബീമിൻ്റെ യങ്സ് മോഡുലസ് എന്ന് പറയുന്നത് ഇ ആണ്. ഇത്രയുമാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട
പാരാമീറ്റർ ദെൻ നമ്മൾ ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യുമ്പോൾ ആ ബീം ഒരു പെർട്ടിക്കുലർ ആംഗിളിൽ ബെൻഡ് ചെയ്യും സോ ദാറ്റ് ആംഗിൾ ഈസ് ഡിനോട്ടഡ് ആസ് തീറ്റ ബെൻഡ് ആംഗിൾ എന്ന് പറയും സോ ആ ബെൻഡ് ആംഗിളും ഫോഴ്സും തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത് തീറ്റ ഈസ് ഈക്വൽ ടു എഫ് എൽ സ്ക്വയർ ഡിവൈഡഡ് ബൈ ടു ഇ ഐ ഒരു ബീമിൻ്റെ ജനറൽ ബെൻഡ് ആംഗിൾ എന്ന് പറയുമ്പോൾ ഇക്വേഷൻ ഇതാണ് ആ ഒരു ഇക്വേഷൻ മാത്രം പഠിച്ചാൽ മതി ദെൻ ഈ ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു ബീം ഒരു പെർട്ടിക്കുലർ ഡിസ്റ്റൻസ് മൂവ് ചെയ്യും ആ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ആ വെർട്ടിക്കുലർ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് എക്സ് ഇസ് ഈക്വൽ ടു എഫ് എൽ ക്യൂ ഡിവൈഡഡ് ബൈ ത്രീ ഇ ഐ ഒരു എക്സ് ഡിസ്റ്റൻസാണ് അത് മൂവ് ചെയ്യാം ദെൻ സ്പ്രിംഗ് കോൺസ്റ്റൻറ്റ് ഓഫ് എ കാൻഡിലീവർ എന്ന് പറയുന്നത് കെ ഈസ് ഈക്വൽ ടു ഫോഴ്സ് ഡിവൈഡഡ് ബൈ ഡിസ്പ്ലേസ്മെൻ്റ് ആണ് സോ ആ ഒരു വെർട്ടിക്കുലർ ഡിസ്പ്ലേസ്മെൻ്റ് ഇക്വേഷനിൽ നിന്ന് തന്നെ എഫ് ബൈ എക്സ് എന്താണെന്ന് നമുക്ക് എഴുതാം എഫ് ബൈ എക്സ് ഇസ് ഈക്വൽ ടു ത്രീ ഇ ഐ ഡിവൈഡഡ് ബൈ എൽ ക്യൂ അപ്പോൾ നമ്മൾ കൺസിഡർ ചെയ്ത കാൻഡിലീവർ ബീമിൻ്റെ ക്രോസ് സെക്ഷൻ എടുത്താൽ എന്തായിരിക്കും ഒരു റെക്ടാങ്കുലറാണ് സോ റെക്ടാങ്കുലർ ക്രോസ് സെക്ഷൻ്റെ മൊമെൻ്റ് ഓഫ് ഇനേഷ്യ എത്രയാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു സോ ആ ഐന് ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് മൊമെൻ്റ് ഓഫ് ഇനേഷ്യയുടെ വാല്യൂ വെച്ച് റീപ്ലേസ് ചെയ്യാം സോ ദെൻ വി വിൽ ഗെറ്റ് ദ ഫൈനൽ ഇക്വേഷൻ ആസ് കെ ഈസ് ഈക്വൽ ടു ഇ ഡബ്ല്യു ടി ക്യൂ ഡിവൈഡഡ് ബൈ ഫോർ എൽ ക്യൂ സോ നമ്മൾ ലെങ്ത്ത് ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ സ്പ്രിംഗ് കോൺസ്റ്റൻ്റ് എന്ന് പറയുന്നത് ഡിക്രീസ് ചെയ്യും സോ സ്പ്രിംഗ് കോൺസ്റ്റൻ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത് വിഡ്ത്തിനെയും തിക്നെസ്സിനെയാണ് അതേ തന്നെ തിക്നെസ്സിനെയായിരിക്കും തിക്നെസ് വെച്ചിട്ട് നമുക്ക് ആ ഒരു സ്പ്രിംഗ് കോൺസ്റ്റൻറ്റിനെ വേരി ചെയ്യാം കാരണം സ്പ്രിംഗ് കോൺസ്റ്റൻറ്റ് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ടു ടി ക്യൂബാണ്